അങ്ങനെ നമ്മൾ ആദ്യത്തെ ഫിഷിനെ കിട്ടിക്കണു. അപ്പൊ ഇന്ന് പെണ്ണുങ്ങളൊപ്പം വന്നപ്പോ ഭയങ്കര ഭാഗ്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈ സ്ഥലത്ത് നിന്ന് നമുക്ക് ഒരു ഫിഷിനെ കിട്ടിയിട്ടുണ്ട്. എന്താണ് എഞ്ചിനീയറിംഗിന് പോലും നിങ്ങൾ ഇങ്ങനെ കോൺസെൻട്രേഷൻ കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ ചേഞ്ച് ആക്കുന്ന വല്ലതും നടക്കുവാവോ? ഇന്ന് 2 കറി വെക്കാലെന്ന് മച്ചാൻസേ പൊളിയനല്ലേ? വെൽക്കം ബാക്ക് ടു ചാനൽ. അപ്പോ എന്താണ് നിങ്ങൾ ഈ രാത്രി ഇറങ്ങണേന്ന് ഇങ്ങനെ തോന്നുന്നുണ്ടാവും. ഞങ്ങള് മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി പോവാ. അപ്പൊ നിങ്ങൾ കരുതിയിട്ടുണ്ടാവും എന്താ ഇപ്പൊ സാധനം, ഇപ്പോ നാട്ടുകാർക്കൊക്കെ ഫുഡ് കൊടുക്കണ മീനുകൾക്കാണോന്ന്. അതല്ല, ഞങ്ങൾ ഇന്ന് ഫിഷിങ്ങിന് പോവാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഫിഷിങ്ങിനൊക്കെ പോകലുണ്ട്. അപ്പോൾ ഒരു കഴിഞ്ഞ പ്രാവശ്യം ഒരു ലൊക്കേഷനിലേക്ക് പോയപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തോന്നി അടുത്ത പ്രാവശ്യം നമുക്ക് ഫാമിലി ആയിട്ട് പോവാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഫാമിലിനെ എടുത്തിട്ട് ഞങ്ങളിന്ന് ഫിഷിങ്ങിന് പോവാം. കഴിഞ്ഞ പ്രാവശ്യം ലൊക്കേഷനിൽ പോയപ്പോൾ ഫിഷൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവരോണ്ട് പോയിട്ട് ഇന്ന് ഫിഷ് കിട്ടുമോ ഇല്ലേന്ന് നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഫിഷ് കിട്ടും. ഓക്കെ, ഇനി അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ പോളേ. അങ്ങനെ ഞങ്ങൾ അലയിൽ നിന്ന് ഞങ്ങളെ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ആദ്യം ഞങ്ങൾ നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീടിൻ്റെ അവിടേക്കാണ് പോണത്. അങ്ങനെ ഞങ്ങൾ 2 ഫാമിലിയും പാട് കൂടിയിട്ടാണ് ഞങ്ങൾ ഫിഷിങ്ങിന് പോണത്. ഏകദേശം സുബൈ കഴിഞ്ഞപാടെ ഞങ്ങൾ ഇറങ്ങിയത്. നല്ല മഞ്ഞുണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഡ്രൈവിംഗ് ഒക്കെ കുറച്ച് മുഷ്കിലായിരുന്നു. യാസ് നിങ്ങൾക്ക് കാണുന്നില്ലേ? അബുദാബിയിലെ യാസ് ഐലൻഡിലാണ് നമ്മൾ ശരിക്കും പോയത് ഫിഷിങ്ങിന്. അങ്ങനെ നമ്മൾ ഫിഷിനൊക്കെ തീറ്റ കൊടുക്കാതെ ലൊക്കേഷനൊക്കെ എത്തി. ഇവിടെ ഫിഷ് കിട്ടിയിട്ടില്ലെങ്കിലും ഇവിടെ നിൽക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര വ്യൂ ആണ് ഇവിടുന്ന്. ഇതൊക്കെയാണ് ഞങ്ങളെ ഫിഷിങ്ങിൻ്റെ എക്യുപ്മെൻറ്റ്സ്. ഞങ്ങൾ 2 ടൈപ്പ് മെത്തേഡ്സാണ് യൂസ് ചെയ്യൽ. ഒന്ന് കാസ്റ്റിങ്ങും പിന്നെ ഗ്രൗണ്ട് വാട്ടർ ഫിഷിങ്ങും. അപ്പോൾ കാസ്റ്റിങ്ങിൽ എന്ന് പറഞ്ഞാൽ ഒരു മീനെ പറ്റിക്കുന്ന പരിപാടിയാണ്. നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പിൽ ഒരു ലൂർ എന്ന് പറഞ്ഞ സാധനം ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മീനെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ്. മറ്റേ ഇതെന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾ ഇരയായിട്ട് എടുത്തിരിക്കുന്നത് ചെമ്മീനാണ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കും, പിന്നെ മീൻ കൊത്തും, അങ്ങനെ ഇടയ്ക്ക് കുടുങ്ങും, വലിക്കും. അതന്നെ എഞ്ചിനീയറിംഗിന് പോലും നിങ്ങൾ ഇങ്ങനെ കോൺസെൻട്രേഷൻ കൊടുത്തിട്ടുണ്ട്. ശരിക്കും നമ്മളവിടെ ഫിഷിങ്ങിനാണ് പോയതെന്ന് ഞങ്ങൾ പെണ്ണുങ്ങൾ മറന്നു. ഞങ്ങൾ വ്യൂ ഒക്കെ ആസ്വദിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഇരുന്ന്. എന്നിട്ട് അങ്ങനെ നമ്മൾ ആദ്യത്തെ ഫിഷിനെ കിട്ടിക്കണു. അപ്പൊ ഇന്ന് പെണ്ണുങ്ങളൊപ്പം വന്നപ്പോ ഭയങ്കര ഭാഗ്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈ സ്ഥലത്ത് നിന്ന് നമുക്കൊരു ഫിഷിനെ കിട്ടിയിട്ടില്ല. ഇതെന്ത് ഫിഷാണെന്ന് അറിയില്ല, എന്തോ ഒരു വെറൈറ്റി ഫിഷാണ്. സക്കർ ഫിഷാണ് അല്ലേ? ഇത് സക്കർ ഫിഷ് അല്ലേ? ടാങ്ക് ക്ലീൻ ആക്കണ. അങ്ങനെ ഫസ്റ്റ് ഫിഷ് കിട്ടിയപ്പോൾ കുട്ടികൾക്കും ഞങ്ങൾക്കും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് വരാൻ തുടങ്ങി. അതുവരെ ഞങ്ങൾ ബോറായിരിക്കും. ഈ കുട്ടികളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ നമ്മളെ സുൽക്കു എന്നുള്ള വീഡിയോയിൽ? സുൽക്കുയുടെ മാസ്റ്റർ ഏതിലിടണേ?
മുട്ടടണ്ടേ ഉള്ളു കുത്തൂല അതിന്റെ. നിങ്ങൾ എന്താ പരിപാടി? നോക്കട്ടെ. One, two, three. ഈ ഫിഷിംഗ് റോഡ് എറിയുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ബാക്കിൽ ആരും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ എറിയാൻ പറ്റുള്ളൂ. ഇതെന്താ ഇഷ? കല്ല് മീനിട്ടില്ല, അതുകൊണ്ട് കല്ലെടുത്തതാ. അളകണ്ടോ സന? ഇല്ലല്ല, അതിങ്ങനെ അയിബങ്ങനെ അറിയും. ആ ഇപ്പൊ ഇറമ്പ തൊട്ടിട്ടില്ലേ, അതിങ്ങനെ അളകും. അതിന്റെ അർത്ഥം മീൻ കൊത്തുന്നുണ്ട്. അപ്പൊ അത് കൂടുതൽ അളക്കം തോന്നിക്കഴിഞ്ഞാല് നമുക്ക് മനസ്സിലാക്കണം അത് മീൻ പിടിച്ചുകൂടും. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൊണ്ടുപോകും. അപ്പൊ അത് കൊത്തുന്നുണ്ട്. ഒന്നിങ്ങനെ തിരിച്ച് അതിങ്ങനെ തിരി. ആ ആടെ കറക്റ്റാ. മതി. അക്കോടിയത്തിലുള്ള മീനാണ്. സൂമാക്കി എടുത്തു വലിയതാ പോകുന്നു. നിങ്ങളെ കയ്യിലേറെ വലുത് കാണും. നോക്കട്ടെ. തിന്നാൻ പറ്റാത്താണെങ്കിൽ ഇത് അങ്ങോട്ട് തന്നെ ഇട്ടളി. എന്നാ പിന്നെ വേറൊന്ന് കിട്ടും. ഇതിനെ ഇട്ട് കൊടുക്കണോ? വേണ്ട. സന ഫുൾ കോൺസെൻട്രേഷനിലാണ്. ഇപ്പൊ ഒരു മീനെ കിട്ടും പിടിച്ചു. സന ഈ മീൻ പിടുത്തം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ഞങ്ങളിപ്പോൾ 5-6 മണിക്കൂറൊക്കെ നിന്നിട്ട് ഒരു മീനെ പോലും കിട്ടാത്ത ദിവസങ്ങളുണ്ട്. ഇന്ന് നമുക്ക് 2 മീനൊക്കെ കിട്ടിയില്ല ഇതുവരെ ആയിട്ട്. 1 മണിക്കൂറിൽ 2 മീൻ എന്നൊക്കെ പറഞ്ഞ വലിയ സംഭവമാണ്. നമ്മളെ നാട് തന്നെ വേറെ ലെവലല്ലേ. അതുപോലെ ഇപ്പോൾ അവിടുത്തെ ആൾക്കാരെ പോലെ അവിടുത്തെ മീനും വേറെ ലെവല. വേഗം കൊടുക്കും. വല്ല സെൻസേഷൻ ഉണ്ടോ? ഞാൻ ആ മീൻ കിട്ടിയാ പറയട്ടോ, ഞാൻ അടുത്തത് എറിയട്ടെ കേട്ടോ. ആന്റിനെ വിളിക്കണ കണ്ടു. വൻ ബോറിംഗ് പരിപാടി. അല്ല, നിങ്ങൾ ഡെയിലി 2-3 ഓരോ ദിവസം വിട്ട് പോകുമ്പോ തോന്നും വല്ല കിലോ കണക്കിന് മീൻ പിടിച്ചു. വേർഡൊക്കെ യൂസ് ചെയ്യണല്ലേ. ഇന്ത്യ ഉണ്ടാക്കും. അയ്യോ അയ്യോ, കൈ മതിനെ മതിയിടി. ഞണ്ട് കിട്ടിയ കൈയിട്ട് പിടിച്ചെന്ന്. വെരി ഗുഡ്. ഓരോ തരുന്നു. ഫോട്ടോ എടുക്കണ്ടീന്നല്ലേ. മുള്ളിൽ വരുമോ? അയ്യോ, കേറി വരുന്നു. ലൊക്കേഷൻ ചേഞ്ച് ആക്കുന്ന വല്ലതും നടക്കുവോ?
അങ്ങനെ കുട്ടികളും അവരെ രീതിയിൽ എന്തൊക്കെ കാട്ടി ഫിഷ് പിടിച്ചു കേട്ടോ. ഫിഷിങ്ങിൽ ഞാൻ ഇവനക്ക് നല്ലൊരു ഭാവി കാണുന്നുണ്ട്. ഇവിടെ വെറൈറ്റി ഫിഷ്, നല്ല കളർ. അല്ല പോയി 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 പോയി. അല്ല തിരിച്ചിടി. വെരി ഗുഡ് വെരി ഗുഡ്, വെൽ ഡൺ. ഫോട്ടോ എടുക്കണവരെ ശരിയായി. അത് മതി മതി. ഇന്ന് 2 കറി വെക്കാലെന്ന്. ആകെ മൊത്തം ഞണ്ടാണ്. കാര്യമായിട്ട് കിട്ടിയ ഹലോ, ഇന്നൊന്നും കിട്ടിയെന്നൊന്നും പറയാൻ പറ്റൂല. ഇത് നെണ്ട് ചാകരയാണ്. അപ്പൊ ഒന്ന് നമ്മള് ഇത് ഒരു 2 കറിയൊക്കെ വെക്കും. ഒന്നും കിട്ടിയെന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒന്നും കിട്ടിയില്ല. പിന്നെ വേറെ 2-3 ചെറിയ മീനുകളൊക്കെ കിട്ടിയിരുന്നു. ഒന്നും കറി വെക്കാനൊന്നും പറ്റൂല. ഓക്കെ, നോക്കട്ടെ. അങ്ങനെ ഒരു കാര്യം മനസ്സിലായി, ഫിഷിങ് കുട്ടികളെ കൊണ്ട് പോകുന്ന ഒരു പരിപാടിയേ അല്ല. കുട്ടികളൊക്കെ കിറുകിറാവാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ അവിടുന്ന് പിന്നെ പാക്കപ്പ് ചെയ്ത് ഞങ്ങൾ ഉദയരിയാത്ത് ബീച്ചിക്ക് പോകാൻ തുടങ്ങി. ഉദയരിയാത്ത് ബീച്ചിൻ്റെ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. വെള്ളമൊക്കെ കട്ടക്ക് തണുപ്പായിരുന്നു. ഞങ്ങൾക്കൊക്കെ ഇറങ്ങിയിട്ട് വേണ്ടിയിരുന്നില്ല എന്നായി. പക്ഷെ കടൽ കണ്ടിട്ട് നമ്മൾ കൺട്രോൾ വിട്ടു പോവുമല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അങ്ങനെ ഫിഷിങ്ങിന് നമ്മൾക്ക് കിട്ടിയ ഞണ്ട് ഞാൻ അറിയാതെ ഇവർ മെല്ലെ വെച്ചു. നമുക്ക് വീടൊന്നും ആക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇതായിരുന്നു ഞങ്ങളെ ഫാമിലി ഫിഷിംഗ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഫാമിലിയൊക്കെ ആയിട്ട് ഫിഷിങ്ങിന് പോവാ. ഓക്കെ, പിന്നെ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒന്നും ഞാൻ പറഞ്ഞു വെറുപ്പിക്കണില്ല. വിൽ സീ യു ഇൻ ദ നെക്സ്റ്റ് വൺ. താങ്ക് യു. ബൈ ബൈ. ബൈ ബൈ.